1.5 hours ഉണ്ട്. അപ്പോൾ എല്ലാവരും വണ്ടി കയറി അപ്പം ഞങ്ങൾ സ്പ്ലിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. പോകുന്ന വഴിക്ക് ഒരു നാഷണൽ പാർക്ക് കയറുന്നുണ്ട്, കിർക്ക നാഷണൽ പാർക്ക്. അതൊരു വാട്ടർഫോളും അതിൽ നമുക്ക് സ്വിം ചെയ്യാം. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോൾ അവർ ഈ October 1 തുടങ്ങി സ്വിമ്മിങ് സ്റ്റോപ്പ് ചെയ്ത്. അതുകൊണ്ട് അഞ്ജലി കുറച്ച് അപ്സെറ്റാണ്. ബട്ട് ദാറ്റ്സ് ഓക്കെ. നമ്മളവിടെ ബുക്ക് ചെയ്തേക്കുന്ന വില്ലയിൽ സ്വിമ്മിംഗ് പൂളുണ്ട്. ഹലോ, ഞങ്ങളവിടെ പാർക്ക് ചെയ്തിട്ട് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ നടന്ന് ഇവിടെ ബോട്ട് റൈഡ് തുടങ്ങുന്ന സ്ഥലത്ത് വന്നേക്കുവാണ്. പക്ഷെ ബോട്ട് ഇവിടുന്ന് ഇനി ഓരോ മണിക്കൂർ കൂടുമ്പോഴേ ഉള്ളൂ. അപ്പോൾ ഇനി ഞങ്ങളൊരു 40 മിനിറ്റ്സോളം വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ ഞങ്ങളൊരു ഗാർഡനിൽ വന്നു, അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് കാണാം നല്ല ഓട്ടം ലീവ്സൊക്കെ ആയിട്ട് നല്ല യെല്ലോ കളറിൽ നിൽക്കുന്നു. അതിൻ്റെ സൈഡിൽ കുറേ ബോട്ടുകളും നല്ല ബ്ലൂയിഷ് വാട്ടർ, നല്ല സൺലൈറ്റ്, അങ്ങനെ ഒരു റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം. അപ്പോൾ ഇവരെല്ലാം ഐസ്ക്രീമൊക്കെ മേടിച്ചു, എല്ലാവരും ഐസ്ക്രീമൊക്കെ തിന്ന് അങ്ങനെ ഞങ്ങൾ ബോട്ടിന് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യുവാണ്. ബോട്ട് ഇവിടുന്ന് ഒരു 10 മിനിറ്റ്സ് റൈഡുണ്ട് നാഷണൽ പാർക്കിലേക്ക്. ഇവിടുന്ന് ഫ്രണ്ടിലേക്ക് നടന്നു കഴിഞ്ഞാൽ അവിടെയാണ് ബോട്ടിൻ്റെ സ്റ്റോപ്പ്. നമ്മൾ ഈ കാണുന്ന വ്യൂ നേരത്തെ ഞങ്ങൾ സ്പെൻഡ് ചെയ്ത ആ സെയിം ഗാർഡനാണ്. പക്ഷെ ബോട്ടിൽ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ നല്ലൊരു ബ്യൂട്ടിഫുള്ളാണ്. ആ ഒരു ബിൽഡിങ്ങും അതിൻ്റെ സൈഡിൽ ഇങ്ങനെ മഞ്ഞ കളറിലെ ട്രീസ് ഇങ്ങനെ നിരന്ന് നിൽക്കുന്നു. നല്ലൊരു ബ്യൂട്ടിഫുൾ സീനറി. ഞങ്ങളിവിടെ കിർക്ക നാഷണൽ പാർക്കിൽ അതിൻ്റെ വാട്ടർഫോൾ കാണാൻ വന്നേക്കുക. അപ്പോൾ ഇവിടെ എത്തി. അപ്പോൾ ഞാൻ ക്യാമറ വെച്ചിരിക്കട്ടെ. ഈ ഒരു പാർക്ക്, കിർക്ക നാഷണൽ പാർക്ക്, അധികം ഓൾട്ടർ ഒന്നും ചെയ്യാതെ പ്രകൃതി മൂല്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് സ്ഥാപിതമായ ഒരു പാർക്കാണ്. ഇത് എന്ന് പറഞ്ഞ ടൗണിൻ്റെ 2.5 കിലോമീറ്റർ ഒരു ദിനാറ എന്ന് പറഞ്ഞ പർവ്വത നിരയുടെ താഴ്വരയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 7 വാട്ടർഫോൾസ് ഉണ്ട്. ഇപ്പം നമ്മൾ ഈ കാണാൻ പോകുന്ന വാട്ടർഫോളിൻ്റെ പേര് ട്രാവർട്ടൈൻ വാട്ടർഫോൾസ് എന്നാണ്. ഇത് കിർക്ക നദിയുടെ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ നദിക്ക് ഏകദേശം 72.5 കിലോമീറ്റർ നീളത്തിലാണ് ഈ നദിയുള്ളത്. ഇത് 22ാമത്തെ നീളമുള്ള നദിയാണ് ക്രൊയേഷ്യയിലെ. അപ്പം ഇത് കിർക്ക നദിയാണ് ആ കാണുന്നത്. അതിൻ്റെ സൈഡിലുള്ള വാട്ടർഫോൾസ് ആണ് ട്രാവർട്ടൈൻ വാട്ടർഫോൾസ്. നമുക്ക് ഈ വാട്ടർഫോളിൻ്റെ ഈ സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് ഒരു ചെറിയൊരു ബ്രിഡ്ജ് വഴി കണക്റ്റഡ് ആണ്. അപ്പോൾ ആ ബ്രിഡ്ജിൻ്റെ അവിടെ പോയി നിന്ന് നമുക്ക് കുറച്ചുകൂടി നല്ല വ്യൂ കിട്ടും വാട്ടർഫോൾസിൻ്റെ. പോകുന്ന വഴിക്ക് ഇവിടെ കുറേ സോവനീർ ഷോപ്പുകളും കുറച്ച് ഫുഡ് സ്റ്റാൾസൊക്കെ ഉണ്ട്.
അപ്പം നമുക്ക് ഈ ബ്രിഡ്ജ് വഴി ആ ഒരു വാട്ടർഫോൾസിൻ്റെ കുറച്ചും കൂടെ നല്ല വ്യൂവിന് വേണ്ടി അങ്ങോട്ടൊന്ന് പോയി നോക്കാം. Avancez, avancez. C'est quoi? En fait, mettez la cavalerie devant tous les... mettez la cavalerie. Look at the fish. No. Huh? ഇവിടുന്ന് ഈ വാട്ടർഫോൾസിൻ്റെ ഈ ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് കുറച്ചും കൂടെ നല്ല വ്യൂ ആണ്. നിങ്ങൾക്കറിയാം ബ്രിഡ്ജും ഭയങ്കര ക്രൗഡഡാണ്, ഒത്തിരി ആൾക്കാരുണ്ട് ഫോട്ടോ എടുക്കാനൊക്കെ. അതുകൊണ്ട് ഫോട്ടോ എടുത്തപ്പോഴാണെങ്കിലും ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ബ്രിഡ്ജ് ഭയങ്കരമായിട്ട് ഷെയ്ക്ക് ചെയ്യുക. പക്ഷെ നിങ്ങൾക്ക് കാണാൻ നല്ല ഗ്രീനിഷ് വാട്ടറാണ്, നല്ല ബ്യൂട്ടിഫുള്ളാണ് കാണാനായിട്ട്. ആ റോപ്പ് കെട്ടി അവിടം വരെയായിരുന്നു നമുക്ക് അവർ സ്വിമ്മിങ് അലൗഡ് ആയിരുന്നത്. പക്ഷേ ഈ ഒരു മാസം മാത്രം അവർ സ്റ്റോപ്പ് ചെയ്ത്, അത് ഞങ്ങൾക്ക് ഭയങ്കര അൺലക്കി ആയിപ്പോയി. കാരണം നമുക്ക് അവിടെ പോയി നിന്നായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ നല്ല ക്ലോസ് പിക്ചേഴ്സ് എടുക്കാമായിരുന്നു. എനിവേ എന്നാലും കുഴപ്പമില്ല, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ചും കൂടെ ആ വാട്ടർഫോളിന്റെ അടുത്തേക്ക് വരുമ്പോൾ ഉള്ളൊരു വ്യൂ ആണ്. പക്ഷെ അതിന്റെ മുമ്പിൽ നിൽക്കുന്ന മരങ്ങളൊക്കെ അതിന്റെ വ്യൂവിനെ ശരിക്കും ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഒരു ആദ്യത്തെ ലെയറിന്റെ ഒരു വ്യൂ എന്ന് പറയാം, ആ താഴെ നിന്ന് കാണുമ്പോഴുള്ള വാട്ടർഫോൾസിന്റെ. പക്ഷെ നമ്മൾ ഈ സൈഡിലേക്ക് മാറി നിൽക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് അവിടെ ഒന്ന് വ്യൂ ചെയ്യാം. ഭയങ്കര ഒരു ഭംഗിയാണത്. നല്ല ചുറ്റും നല്ല പല കളറിലെ ഓട്ടം ട്രീസ്, അതിൻ്റെ ഇടയിൽ ഒരു വാട്ടർഫോള്, പിന്നെ അതിൻ്റെ സൗണ്ടൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ, നല്ല ഒരു വെരി എൻജോയബിൾ വ്യൂ.
ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ എക്സ്പ്ലോറിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. ഇത് ഞങ്ങൾ സ്പ്ലിറ്റിലേക്ക് പോകുന്ന വഴിക്ക് ഇവിടെ കയറിയതാണ്. അപ്പം ഞങ്ങൾ വന്നപ്പോൾ ഒരു 1.5 hours ഡ്രൈവ് എടുത്തു. പിന്നെ ബോട്ടിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്ത് അങ്ങനെ കുറേ സമയം നമ്മുടെ പോയി. അപ്പം അതുകൊണ്ട് ഒത്തിരി സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ മെയിൻ ആയിട്ടുള്ള ഒരു അട്രാക്ഷനാണ് ഇത്. അപ്പം അത് കണ്ടു. ഇപ്പം എൻ്റെ പുറകിൽ നിങ്ങൾക്ക് വാട്ടർഫോൾസ് കാണാം. നല്ലൊരു ബ്യൂട്ടിഫുൾ വ്യൂ ആയിരുന്നു. കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് ഇനിയും കുറച്ച് ഡ്രൈവൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈ വാട്ടർഫോൾസ് ഒക്കെ വിസിറ്റ് ചെയ്യാനായിട്ട് വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു ഹോൾ ഡേ വേണം. എല്ലാ നാഷണൽ പാർക്കുകളും ക്രൊയേഷ്യയിലുള്ളത് നടന്ന് കാണാനായിട്ടുള്ള ഒരു പാർക്കുകളാണ് സമയമെടുത്ത്. അപ്പം എനിക്ക് തോന്നുന്നു ഒരു 7 days ഒക്കെ ഉണ്ടെങ്കിൽ ക്രൊയേഷ്യയിലെ എല്ലാ നാഷണൽ പാർക്കും ഒക്കെ കണ്ട് നമുക്ക് റിലാക്സ് ചെയ്ത് നടന്നൊക്കെ കണ്ടിട്ട് പോകാം. പക്ഷെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു, നല്ലൊരു വ്യൂ ആയിരുന്നു, രസമുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് നമ്മൾ അങ്ങോട്ട് പോയിട്ട് പിന്നെ അവിടെ നിന്ന് ഒരു ബോട്ട് റൈഡ് ഉണ്ട്, ഒരു 10 minutes. അതെടുത്തിട്ടാണ് നമ്മൾ ഇനി അങ്ങോട്ട് എൻട്രൻസിലേക്ക് പോകുന്നത്. അപ്പം നമ്മൾ അങ്ങോട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇവിടെ ഒരു സോവനിയർ ഷോപ്പുകൾ, അതിൻ്റെ സൈഡിൽ ഒത്തിരി ഫുഡ് സ്റ്റോളുകളൊക്കെ ഉണ്ട്. അപ്പം സോവനിയർ ഷോപ്പ് കാണാൻ നല്ല ക്യൂട്ടാണ്. ഒത്തിരി മാഗ്നറ്റും കീ ചെയിനും അങ്ങനത്തെ ഒത്തിരി ക്രൊയേഷ്യയുടെ കുറേ സാധനങ്ങൾ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം അഞ്ജലി അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ അവളുടെ ഫ്രണ്ട്സിനൊക്കെ വേണ്ടി മേടിച്ചു. അപ്പം നല്ലതായിരുന്നു. പിന്നെ ഞങ്ങൾ അപ്പുറത്തുനിന്ന് കുറച്ച് ഫുഡൊക്കെ മേടിച്ചൊക്കെ കഴിച്ചു. എനിവേ നല്ലൊരു ടൂറായിരുന്നു, 1 day ടൂറ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എനിക്കറിയാം ഈ വീഡിയോയിൽ ഒത്തിരി മിസ്റ്റേക്കുകളുണ്ട്, എഡിറ്റിംഗ് ഒന്നും അത്ര ശരിയായിട്ടില്ല. ഞാൻ കൂടുതലും ഈ വീഡിയോ ഗോപ്രോ വെച്ചാണ് ചെയ്തത്. പക്ഷേ ഗോപ്രോ ഈ ഹീറ്റ് വന്നു കഴിഞ്ഞാൽ പല സമയത്തും ഗോപ്രോ ഓഫായിപ്പോയി. അപ്പോൾ എനിക്ക് മൊബൈൽ എടുക്കേണ്ടി വന്നു ഷൂട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ലാൻഡ്സ്കേപ്പും വെർട്ടിക്കലൊന്നും ഞാൻ കറക്റ്റായിട്ട് ആ സമയത്ത് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറേയൊക്കെ വെർട്ടിക്കലിലാണ് ചെയ്തത്. പിന്നെ അത് എഡിറ്റ് ചെയ്ത് ലാൻഡ്സ്കേപ്പിലോട്ട് മാറ്റിയപ്പോൾ വീഡിയോയുടെ ക്വാളിറ്റി എല്ലാം ഒത്തിരി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എഡിറ്റിങ്ങിലെ എക്സ്പേർട്ടുകൾ ഈ വീഡിയോ കാണുവാണെങ്കിൽ എന്നോട് ക്ഷമിച്ചേക്കുക. ഞാൻ ഓരോ പ്രാവശ്യം വീഡിയോ ഇടുമ്പോഴും അത് നന്നായിട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഒത്തിരി കറക്ഷൻസ് ഒക്കെ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ വീഡിയോ എഡിറ്റിങ്ങിൽ ന്യൂ ആണ്, എനിക്കിതിന് മുമ്പ് എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാക്സിമം എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു ഇതിൽ. പിന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സജഷൻസ് തരാം, ഞാൻ ഹാപ്പി ആയിട്ട് അത് അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം അഗെയിൻ നിങ്ങളിവിടെ വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു ലോങ് ഡേക്ക് വരിക, റിലാക്സ് ചെയ്ത് നടന്ന് കാണാനുള്ള ഒത്തിരി ബ്യൂട്ടിഫുൾ സ്ഥലങ്ങൾ ക്രൊയേഷ്യയിലുണ്ട്. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ എക്സ്പ്ലോറിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പം ഇനി അടുത്ത വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അപ്പം അതുവരേക്കും ബൈ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വാച്ച് ചെയ്യുക. ഓക്കെ, ബൈ. ഇത് ഞങ്ങൾ എടുത്ത കുറച്ച് ഫോട്ടോസാണ്. അത് ഇതിൻ്റെ ലാസ്റ്റിൽ കുറച്ച് ക്ലിപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻജോയ്.